നമ്മൾ ഒരു പബ്ലിക് വർക്കറാണ്, പൊളിറ്റിക്കൽ വർക്കറാണ്, നമ്മുടെ പാർട്ടിയുടെ ഐഡിയോളജിയോട് നമുക്ക് താല്പര്യമുണ്ട്, നമുക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ പൊളിറ്റീഷ്യൻ അങ്ങനെ ആയിരിക്കണം, കമ്മിറ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് വി ഹാവ് ടു ഡു എ ലോട്ട് ഓഫ് തിങ്സ്. അപ്പോൾ നമുക്ക് we have to take that opportunity for doing something. Use the power, yeah, do something. I do something. അപ്പം സാറിന്റെ ഈ ഒരു പൊസിഷനിൽ നിന്നും സാറിന്റെ ഒരു ഡ്രീം വിഷൻസ് എന്തൊക്കെയാണ് കേരളത്തിന് വേണ്ടി? വരാനിരിക്കുന്ന ജനറേഷൻ, അവരെ കുറിച്ചാണ് എന്റെ ഡ്രീം. അവർക്ക് ഇവിടെ ഭയങ്കര കമ്മ്യൂണൽ ഹാർമണി ഉണ്ടാവണം. നമ്പർ 2, ഏറ്റവും വേൾഡ് ക്ലാസ് എഡ്യൂക്കേഷൻ അവർക്ക് കിട്ടണം. കേരള ഷുഡ് ബി ആൻ എഡ്യൂക്കേഷൻ ഡെസ്റ്റിനേഷൻ ഫോർ അതേഴ്സ് ഓൾസോ. അതേപോലെ തന്നെ എനിക്ക് ഹെൽത്തിന്റെ അകത്ത് ഉണ്ട്. ഹെൽത്ത് കേരള, ഞാൻ പറഞ്ഞല്ലോ, അതിനൊരു വേറെ ഇതിലേക്ക് കൊണ്ടുപോകണം. അതും നമുക്ക് വേൾഡ് ക്ലാസ് ഡെസ്റ്റിനേഷൻ ആക്കാൻ പറ്റും. നമുക്ക് ആയുർവേദം ഉണ്ട്, അലോപ്പതി ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. നമുക്കൊരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള റീഹാബ് സെന്റേഴ്സ് കേരളത്തിൽ തുടങ്ങണം.